ഓം ശിവഗിരിശിഖരാഗ്രേ ദിവ്യപദ്മാസനസ്ഥം വരദമഭയഹസ്തം പാപവിത്വം സപാദം സുജനനികരസേവ്യം ചാരുകാരുണ്യനേത്രം കലികലുഷവിനാശം നൗമി നാരായണാഖ്യം. അഖണ്ഡമണ്ഡലാകാരം വ്യാപ്തം യേന ചരാചരം തത്പദം ദർശിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ശാരദാ ശാരദാംഭോജവദന വദനാംബുജേ സർവദാ സർവദാസ്മാകം സന്നിധിം സന്നിധിം ക്രിയാത്. ഓം ശ്രീ ശാരദാംബികായേ നമഃ. ഓം നമോ ഭഗവതേ സർവേശ്വരായ. ഓം ശ്രീനാരായണ ജഗദ്ഗുരവേ നമോ നമഃ. ശ്രീ കരുണാകര സ്വാമികളാൽ വിരചിതമായ ശ്രീ ഗുരുഭാഗവതം പാരായണം 9-ാം ദിവസം. അരുവിപ്പുറത്തെ ശിവപ്രതിഷ്ഠ ഭാഗം 1. സദ്ഗുരുനാഥൻ സനാതനൻ സച്ചിദാനന്ദസ്വരൂപൻ സകലേശ്വരൻ പരൻ സാത്വികാചാര്യൻ മഹർഷീശ്വരൻ മഹാവിദ്യാവിചക്ഷണൻ നിത്യൻ നിരാമയൻ ആദിമമായ പരബ്രഹ്മധാരയിൽ നിന്നവതീർണനായി വന്ന യോഗീശ്വരൻ ഭക്തിയും മുക്തിയും നൽകി നരജന്മസിദ്ധിയെ നൽകുന്ന മുക്തിപ്രദായകൻ സച്ചിന്മയൻ സകലാശ്രയനീശ്വരൻ അദ്വൈത സിദ്ധാന്തവാദി ജഗദ്ഗുരു സത്യസ്വരൂപൻ അരുവിപ്പുറത്തൊരു സിദ്ധയോഗീശനായി വാണരുള്ളിടിനാൻ. സർവവും തന്നിലടക്കി സർവേശ്വര സത്തയും താനുമൊന്നായി ലയിച്ചങ്ങനെ സച്ചിദാനന്ദ സ്വരൂപനായി സത്യവും സാക്ഷാത്കരിച്ചു വാണിടിനാൻ നിർമ്മലൻ. സത്യപ്രഭയിൽ പ്രകാശിച്ചു വാഴുന്ന സിദ്ധിപ്രദനായ ദേവനെ ദർശിച്ചു മർത്യജന്മത്തെ സഫലമാക്കിയിടുവാൻ എത്തിനാർ ദുഃഖിതരായ ജനങ്ങളും. നാനാദിശകളിൽ നിന്നു ജനാവലി സാനന്ദപൂർവമണഞ്ഞ് അരുവിപ്പുറം ആധിയും വ്യാധിയുമുള്ളവർ തീരാത്ത ബാധകൾ ബാധിച്ചുഴലുന്ന മാനുഷർ ആരോഗ്യഹാനി ഭവിച്ചവർ ആത്മീയ സാരം ഗ്രഹിപ്പാനണയുന്ന മാനുഷർ ചിത്തഭ്രമം പൂണ്ടുഴലുന്നവർ ആത്മസൗഖ്യവും തേടി അലയുന്നവർ ചിലർ കുഷ്ഠരോഗം കൊണ്ട് കഷ്ടപ്പെടുന്നവർ കുട്ടികളില്ലാത്ത വന്ധ്യകൾ ഇങ്ങനെ ഒട്ടല്ലനവധി ആളുകൾ നിത്യവും എത്തിനാർ ശ്രീ ഗുരുദേവന്റെ സന്നിധവും. താനവർക്കുള്ള ദുരിതങ്ങളൊക്കെയും താനേ അകറ്റി ആശ്വാസമേകിയിടിനാൻ. സിദ്ധമുനീന്ദ്രനാം ശ്രീ ഗുരുദേവന്റെ നിത്യസാമീപ്യമുണ്ടായതു കാരണം അത്യന്തരമ്യമായുള്ള അരുവിപ്പുറം ഭക്തർക്കൊരാരാധ്യ കേന്ദ്രമായി ജപം. നാനാദിശി നിന്നു വന്നു ബഹുജനം നാരായണ ഗുരുദേവനെ കാണുവാൻ. പുണ്യപുരുഷനെ കണ്ടു കരളിനും കണ്ണിനും ആനന്ദമുണ്ടായതേറ്റവും. സുന്ദരഗാത്രവും നിർമ്മലഭാവവും ബ്രഹ്മചൈതന്യം സ്ഫുരിക്കും മുഖാബ്ജവും കാരുണ്യമാർന്ന നയന സരോജവും കാണികൾക്കാനന്ദമേകി മനോഹരൻ. അങ്ങനെ വാഴുന്ന കാലമാരാധ്യരായി
വന്നണഞ്ഞൊരു ജനങ്ങളർത്ഥിക്കയാൽ മംഗളദായകനാം മഹാദേവനെ മംഗളമായി പ്രതിഷ്ഠിച്ചു സന്മയൻ നിർമ്മലവാരിയിൽ മുങ്ങി ശിവലിംഗ വിഗ്രഹം കണ്ടെടുത്തു ഗുരുദേവനും. വൃത്തിയുള്ളോരു പാറപ്പുറമെത്രയും ഭദ്രമാക്കി ചമച്ചിടിനാൻ പീഠമായി. പുഷ്പവും ദീപധൂപാദികൾ ആയവയൊക്കെയും നന്നായി ക്രമീകരിച്ചിടിനാൻ. ഉത്സവയുക്തമായി നാദസ്വരാദി സമ്മേളത്തോടാനന്ദ ചിത്തനാം സദ്ഗുരു ഭക്തിപൂർവം ശിവരാത്രി നാളാ ശിവലിംഗവും കയ്യിലേന്തിയിടിനാൻ നിർമ്മലൻ. ഭക്തപ്രിയൻ ശിവധ്യാന നിമഗ്നനായി ഭക്തിയാൽ കണ്ണുനീർ വാർത്തങ്ങനെ സത്യസ്വരൂപൻ സനാതനൻ സൽഗുരു മുക്തിസ്വരൂപനായി നിന്നു മുനീവരൻ. ഭക്തജനങ്ങൾ പഞ്ചാക്ഷര മന്ത്രവും ഭക്തിയോടെ ഉരുവിട്ടു നിൽക്കും വിധൗ സൃഷ്ടിക്കു കാരണമാം ശിവലിംഗം പ്രതിഷ്ഠിച്ചഭിഷേകവും ചെയ്തു സദ്ഗുരു. അപ്പൊഴുതാകാശമുജ്വലിച്ചു ദിവ്യസത്തുക്കൾ ആനന്ദമാർന്നു ജഗത്രയേ. ശ്രീ മഹാദേവനും ദേവിയും ദേവകൾ അപ്സര സ്ത്രീകളും സന്തോഷമാർന്നിതു. ശ്രീ മഹാദേവനെ വാഴ്ത്തി സ്തുതിച്ചു നമസ്കരിച്ചിടിനാർ ഭക്തജനങ്ങളും. ദേവദേവാ ജഗന്മംഗലാ ദൈവമേ ശ്രീ മഹാദേവാ നമസ്തേ നമോസ്തുതേ. ആദിമമായ ചൈതന്യമേ വിശ്വത്തിനാധാരമായ ജഗത്പ്രഭോ കൈതൊഴാം. ജീവനാഥ ഭക്തവത്സല ഭക്തരിൽ കാരുണ്യമേകണേ ദീനദയാനിധേ. ആനന്ദരൂപാ ജഗന്മയാ മംഗള ആർഷസംസ്കാര ചൈതന്യ പ്രദീപമേ. ജാതിഭേദത്താൽ അധസ്ഥിതരായൊരീ ഏഴകൾക്കാശ്രയമേകണം ദൈവമേ. പാർവതീ വല്ലഭ ശ്രീ പരമേശ്വര പാഹി മാം ദീനദയാനിധേ. ഭക്തജനങ്ങളും ശ്രീ ഗുരുദേവനും തദ്ദേശവാസികളായ ജനങ്ങളും ഒത്തൊരുമിച്ചു നിർമ്മിച്ചു ശ്രീകോവിലും എത്രയും വൃത്തിയായുള്ള ക്ഷേത്രങ്ങളും. ഭിത്തിയിൽ വിശ്വസാഹോദര്യ മന്ത്രമാം സിദ്ധാന്തവും കൊത്തിവെച്ചു ഗുരുവരൻ. ജാതിഭേദം മതദ്വേഷമേതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത്. സാമൂഹ്യമാം നവോത്ഥാനത്തിനിങ്ങനെ പ്രാരംഭമന്ത്രം കുറിച്ചു ജഗദ്ഗുരു. ഓം നമോ ഭഗവതേ സർവേശ്വരായ. ഓം ശ്രീനാരായണ ജഗദ്ഗുരവേ നമോ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.